നമസ്കാരം. ജയ്ഹിൻ ടിവിയുടെ തത്സമയ ആരോഗ്യ പരിപാടിയായ മെഡിടോക്കിലേക്ക് ഏവർക്കും സ്വാഗതം. ജീവിതചര്യ അസുഖങ്ങളുടെ കൂട്ടത്തിലുള്ളതാണ് ബി പിയും കൊളസ്ട്രോളും ഷുഗറും മറ്റും. ഒരു 45 വയസ്സ്, ഒരു മധ്യവയസ്സ് കഴിഞ്ഞവരിൽ ഇതിലേതെങ്കിലും ഒരു അസുഖം ഇല്ലാത്തവർ വളരെ ചുരുക്കമാണെന്ന് തന്നെ പറയാം. നമ്മുടെ മെഡിടോക്കിൽ ഇന്നത്തെ വിഷയം ഇതുതന്നെയാണ്. കൊളസ്ട്രോൾ, ഷുഗർ, ബി പി ഇവയ്ക്കുള്ള ആയുർവേദിക് സമീപനവും അവയ്ക്കുള്ള ചികിത്സാ മാർഗങ്ങളും. നമ്മുടെ ഇന്നത്തെ അതിഥി ഡോക്ടർ രാജ്കുമാർ. ഇദ്ദേഹം തിരുവനന്തപുരം പങ്കജകസ്തൂരി ആയുർവേദിക് മെഡിക്കൽ കോളേജിലെ രോഗനിദാന വിഭാഗം കൈകാര്യം ചെയ്യുന്നു. അതോടൊപ്പം തന്നെ ബി പിയിൽ ഇദ്ദേഹം റിസർച്ച് നടത്തുകയും ചെയ്യുന്നുണ്ട്. നമുക്ക് ഇദ്ദേഹത്തെ മെഡിടോക്കിലേക്ക് സ്വാഗതം ചെയ്യാം. നമസ്കാരം സാർ. സർ, ഇപ്പോൾ ഈ രോഗനിദാന ഡിപ്പാർട്ട്മെൻ്റ് എന്ന് പറയുന്നത് എന്താണ്? രോഗനിദാനം എന്ന് പറയുന്നത് ആദ്യത്തെ വർഷം കഴിഞ്ഞിട്ട് രണ്ടാമത്തെ വർഷം രോഗത്തെക്കുറിച്ച് പഠിക്കുന്ന ഒരു ശാസ്ത്രമാണ് ആയുർവേദത്തിലെ രോഗനിദാനം എന്ന് പറയുന്നത്. പെത്തോളജിയായിട്ട് കമ്പയർ ചെയ്യാം, പക്ഷേ ഇത് ഡയഗ്നോസിസ് വരെ, രോഗത്തിൻ്റെ നിർണയം വരെ നമ്മൾ മനസ്സിലാക്കുന്ന രീതിയാണ്. എല്ലാ അസുഖങ്ങളും രോഗനിർണയം ചെയ്യുന്നതാണ് രോഗനിദാനം എന്ന് പറയുന്ന വിഭാഗം. അപ്പം മറ്റ്, അതായത് ഒരു അലോപ്പതിയിലെ പാത്തോളജിയും ഇതിലെ രോഗനിദാനവും തമ്മിലുള്ള ഒരു ഡയഗ്നോസിസിലുള്ള വ്യത്യാസം എന്താണ് വരുന്നത്? അലോപ്പതിയിലെ പാത്തോളജി എന്ന് പറയുന്നത് ലാബിൽ മാത്രം ലിമിറ്റഡ് ആയിട്ടുള്ളതാണ്. ഇത് ലാബിൽ മാത്രമല്ല, നമ്മുടെ രോഗിയിൽ രോഗം എങ്ങനെ ഉണ്ടാക്കുന്നു, രോഗം എന്തെല്ലാം ലക്ഷണങ്ങൾ ഉണ്ടാക്കുന്നു എന്നുള്ളതാണ് ആയുർവേദത്തിൽ പഠിക്കുന്നത്. അവര് ലാബിൽ ചെയ്യുന്നത് നമ്മളെ രോഗികളിലാണ്, രോഗിയിൽ തന്നെയാണ് മനസ്സിലാക്കുന്നത് രോഗം, ലാബിലല്ല മനസ്സിലാക്കുന്നത്. അപ്പൊ സാർ, അപ്പൊ ഓരോ രോഗികളിലും ഇത് ഡിഫറെന്റ് ആയിരിക്കില്ലേ? ലക്ഷണങ്ങളും എല്ലാം തന്നെ ഡിഫറെന്റ് ആയിട്ട് വരില്ലേ? എല്ലാ ഒരു രോഗം തന്നെ ഓരോ രോഗിയിലും ഓരോ ലക്ഷണങ്ങളാണ് ഉണ്ടാക്കുന്നത്. അവരുടെ ജീവിത രീതി അനുസരിച്ച്, അവരുടെ സാഹചര്യം അനുസരിച്ച്, അവരുടെ ശീലം അനുസരിച്ച് ഇങ്ങനെ മാറിക്കൊണ്ടിരിക്കും എന്നുള്ളത് കൊണ്ട് തന്നെ രോഗം രോഗിയിൽ എന്തെല്ലാം ലക്ഷണങ്ങൾ ഉണ്ടാക്കുന്നു എന്നുള്ളതാണ് ആയുർവേദത്തിലെ രോഗനിർണയം. അപ്പൊ ശരിക്കും പറഞ്ഞാൽ മറ്റത്തെ അപേക്ഷ നോക്കുമ്പോൾ ഇതിന് കുറച്ച് സമയം എടുക്കുന്നുള്ളത് രോഗനിർണയത്തിന്. ഇപ്പം നമ്മൾ പല രീതിയിലാണ്, പർട്ടിക്കുലർ ഒരു രോഗത്തിന് ഒരു ഒരേ തരം ലക്ഷണങ്ങളാണെങ്കിൽ നമുക്ക് കണ്ടുപിടിക്കാൻ എളുപ്പമാണ്. പക്ഷെ ഇത് പല രോഗികളിലും പല ലക്ഷണങ്ങൾ കാണിക്കുമ്പോൾ അതൊരു കണ്ടെത്താനുള്ള ഒരു റേഞ്ച് പറഞ്ഞിട്ടുണ്ട്. ഇന്ന ഇപ്പോൾ ഒരു പോഷണം കൂടിയിട്ടാണെങ്കിലോ, അല്ലെങ്കിൽ അപചയം കൂടിയിട്ടാണെങ്കിലോ, പരിണാമത്തിൻ്റെ വ്യത്യാസം കൊണ്ടാണെങ്കിലോ രോഗങ്ങൾ ലക്ഷണങ്ങൾ ഉണ്ടാകും. ലക്ഷണങ്ങൾ ഓരോരുത്തരിലും ഇന്ന രീതിയിൽ വ്യത്യാസപ്പെട്ടിരിക്കും എന്നുള്ളത് നമുക്ക് പഠിക്കാനുണ്ട്. അതാണ്, ലക്ഷണങ്ങൾ കോമൺ ആണ്, പക്ഷെ ഓരോ വ്യക്തികളിലും അത് ഡിഫറെന്റ് ആയിരിക്കും. അതുപോലെ തന്നെ ഇപ്പോൾ സാറ് ബി പി റിസർച്ച് നടത്തുന്നുണ്ട്, അതിന്റെ ഡെവലപ്മെന്റ്സ് എന്തൊക്കെ നമ്മളോട് ഷെയർ ചെയ്യാൻ പറ്റിയ ഒരു ലെവലിൽ എത്തിക്കഴിഞ്ഞോ? അതിന്റെ സ്റ്റഡിയുടെ കാര്യങ്ങൾ പറയുന്നില്ല. ഞാൻ റിസർച്ച് ചെയ്യുന്നത് ഹൈപ്പർ ടെൻഷൻ, അല്ലെങ്കിൽ ഉയർന്ന ബി പി, രക്താതി സമ്മർദ്ദം, രക്താതി സമ്മർദ്ദത്തിൻ്റെ ആയുർവേദത്തിലുള്ള കാരണങ്ങൾ കണ്ടുപിടിക്കലും അതിന് എന്ത് ചികിത്സ ചെയ്താൽ അത് മാറും എന്നുള്ള ഒരു ട്രീറ്റ്മെൻറ്റ് പ്രോട്ടോകോൾ ഉണ്ടാക്കൽ എന്നുള്ളതാണ് എൻ്റെ സ്റ്റഡിയുടെ ഉദ്ദേശം. അപ്പോൾ അത് പലരിലും ഒരുപാട് ചെയ്തു കഴിഞ്ഞു, അത് ഒരുപാട് ഫലവത്തായിട്ടാണ് കാണുന്നത്. അല്ല, ട്രീറ്റ്മെൻറ്റ് പ്രോട്ടോകോൾ ഇന്നതായിരിക്കണം എന്നുള്ളൊരു കൺസെപ്റ്റിൽ എത്തിക്കഴിഞ്ഞു. എങ്കിലും സ്റ്റഡി മുഴുവൻ കഴിയാതെ അത് പറയാൻ പറ്റില്ലല്ലോ. സബ്മിറ്റ് ചെയ്യേണ്ട ടൈം ആയി കഴിഞ്ഞു, അങ്ങനെ സമയമുണ്ട്. നമുക്ക് ഒരു കോൾ വെയിറ്റ് ചെയ്യുന്നുണ്ട്. സർ നമസ്കാരം, മെഡിടോക്കിലേക്ക് സ്വാഗതം. ആരാണ്? ഞാൻ വിനു എന്ന് പറയും. എവിടുന്നാണ്? ഇരിങ്ങാലക്കുട. ഓക്കെ, ഡോക്ടറോട് സംസാരിച്ചോളൂ സർ. എന്റെ പേര് വിനു. പറയൂ വിനു, പറയൂ. പറഞ്ഞോളൂ സാർ. സാറേ, ഞാനേ 35 വയസ്സായ ഒരു പിന്നാണ്. എനിക്ക് ഇപ്പൊ ഷുഗർ ഞാൻ കഴിഞ്ഞ ദിവസം ടെസ്റ്റ് ചെയ്തപ്പോ ഒരു 138 കാണിക്കണം. മുമ്പോ കെയർ ചെയ്ത നല്ലതാണ്. അപ്പൊ എങ്ങനെയാണ് നമ്മള് കെയർ ചെയ്യേണ്ടതെന്ന് പറഞ്ഞു. ആഹാരത്തിന് മുമ്പാണോ ആഹാരത്തിന് ശേഷമാണോ? ആഹാരത്തിന് ശേഷമാണ്. ഓക്കെ, ഇത് മാത്രമേ ഉള്ളൂ. ബുദ്ധിമുട്ട് ബുദ്ധിമുട്ടായിട്ട് എന്തെങ്കിലും ഉണ്ടോ? ബുദ്ധിമുട്ടായിട്ടൊന്നും അങ്ങനെ ഒന്നുമില്ല, ഇങ്ങനെ ഭയങ്കര ക്ഷീണം തോന്നാറുണ്ട്, പിന്നെ ദാഹം ഇങ്ങനെ അത്യാവശ്യമുണ്ട്. എന്താണ് ജോലി? എന്താണ് ജോലി? കോൺട്രാക്ടറാണ്, ബിൽഡിംഗ് കോൺട്രാക്ടറാണ്. അപ്പം ഇങ്ങനെ വണ്ടിയുമായി അധികം യാത്ര ചെയ്തിട്ടുണ്ട്. അല്ല, ഇത് ഒരു രോഗമായിട്ട് കരുതേണ്ട കാര്യമില്ല. 138 എന്ന് പറയുന്നത് വലിയ കൂടുതലും അല്ല. അപ്പോൾ നല്ല ആഹാരം കഴിക്കുക, വിശപ്പിനനുസരിച്ച് ആഹാരം കഴിക്കുക, നല്ല വ്യായാമം ചെയ്യുക എന്നുള്ളത് മാത്രം ചെയ്താൽ മതി. വേറെ പ്രത്യേകിച്ചൊരു മരുന്നിൻ്റെ ആവശ്യം വരുന്നില്ല. ഒരു ചിട്ടയായ ജീവിതചര്യ മാത്രം മതിയാവും. ഇതിന് ഒരു മരുന്നിൻ്റെ ആവശ്യം വരുന്നില്ല. ഒരു പ്രത്യേക അസുഖമാണെന്ന് തോന്നുന്നില്ല. ഓക്കെ സാർ, താങ്ക്സ് ഫോർ കോളിംഗ്.
സാർ, ഇപ്പോൾ ഇദ്ദേഹത്തിന് 138 ആണ് ഷുഗർ ലെവൽ എന്ന് പറഞ്ഞു. അപ്പോൾ ഒരു പേടിക്കേണ്ട ഒരു ലെവൽ ഏത് ലെവലായിരിക്കും? ഇപ്പൊ പേടിക്കുക എന്ന് പറയുന്നത് ലക്ഷണങ്ങൾ ഉണ്ടാക്കുമ്പോഴാണ് ഒരു രോഗം രോഗമായി എന്ന് പറയുന്നത്. ഷുഗറിന്റെ ലെവൽ കൂടുമ്പോഴത്തേക്കും വേണ്ടത്ര പോഷണം അല്ലെങ്കിൽ എനർജി ഉത്പാദിപ്പിക്കാൻ പറ്റാതിരിക്കുന്ന കണ്ടീഷനാണ് ഈ ഡയബറ്റീസിൽ ഉണ്ടാകുന്നത്. ഇദ്ദേഹത്തിന് ചെറിയ ക്ഷീണം ഉണ്ടെന്ന് പറയുന്നുണ്ടല്ലോ. എനർജി ഉത്പാദിപ്പിക്കാൻ പറ്റുന്നില്ല എന്നുള്ളത് കൊണ്ട് വേറെ എന്തെങ്കിലും ചെറിയ കാരണമായിരിക്കാം. അപ്പം ഷുഗർ കൂടിയാലും എനർജി ഉത്പാദിപ്പിക്കാൻ അല്ലെങ്കിൽ മസിലിന് പേശികൾക്ക് ആ എനർജി ഊർജം കിട്ടുന്നില്ലെങ്കിൽ അത് ഒരു രോഗാവസ്ഥയായിട്ട് മാറും. അപ്പം നമ്മൾ ചെയ്യുന്നത് പചന പരിണാമ പ്രക്രിയകളെ നേരാവണ്ണമാക്കുക എന്നുള്ളതാണ്. അപ്പൊ അതിനായിട്ട് നല്ല ആഹാരം കഴിക്കുക, വിശപ്പിനനുസരിച്ച് ആഹാരം കഴിക്കുക, ചെറിയ വ്യായാമം എല്ലാം ചെയ്തു കഴിയുമ്പോൾ തന്നെ രോഗം മാറും അല്ലെങ്കിൽ ആരോഗ്യ ലക്ഷണങ്ങൾ. ഇപ്പൊ മിനിമം പറയുന്നുണ്ട്, ഇപ്പോ ചെറുപ്പക്കാർക്ക് ഉണ്ടായിരിക്കുന്ന മെറ്റബോളിസം ആയിരിക്കില്ല പ്രായമായവർക്കും ഉണ്ടാകുന്നത്. അപ്പൊ എല്ലാവർക്കും ഒരു കണക്ക് 110 താഴെ ആഹാരം കഴിക്കാതെ എന്നൊരു കണക്ക് വെച്ചിട്ടുണ്ട്. എങ്കിലും അത് 100 താഴെ വരണം എന്നെല്ലാം പറയുന്നുണ്ടെങ്കിലും ഓരോ വ്യക്തിക്കനുസരിച്ച് അയാളുടെ ശരീരപ്രകൃതം അനുസരിച്ച്, ശരീരപ്രകൃതം ശരീര സ്വഭാവം അനുസരിച്ച്, അയാളുടെ ദേശകാലങ്ങൾ അനുസരിച്ച്, അയാളുടെ ശീലം അനുസരിച്ച് അയാൾക്ക് അനുഭവപ്പെടുന്ന ലക്ഷണങ്ങളെയാണ് ആയുർവേദം കണക്കിലെടുക്കുന്നത്. നമുക്കൊരു കോൾ വെയിറ്റ് ചെയ്യുന്നുണ്ട് സാർ. നമസ്കാരം, മെഡിടോക്കിലേക്ക് സ്വാഗതം. ആരാണ്? ആരാണ് മാം? ഹലോ, ഞാൻ മീനിയാണ്. എവിടുന്നാണ്? ഹലോ, മീനി കോട്ടയത്ത്. ഓക്കെ, ഡോക്ടറോട് സംസാരിച്ചോളൂ മാം. മീനി, ഓക്കെ, സംസാരിച്ചോളൂ മാം. പറയാം. എനിക്ക് ഒരു 10-25 വർഷമായിട്ട് ബി പി ഉണ്ട്. ബി പി അത് ഈയിടെ ഒത്തിരി കൂടി, താഴെ 105-200 വരെയായി. ഹോസ്പിറ്റലൈസ്ഡ് ആയിരുന്നു. അത് കഴിഞ്ഞ് കുറേ കൊളസ്ട്രോൾ ഉണ്ടായിരുന്നു. ഇപ്പം ഷുഗറും ഉണ്ട്. ഷുഗർ 200-290. മെഡിസിൻ കഴിക്കുന്നുണ്ട്. കൂടുതലൊന്നും അറിയാൻ വേണ്ടിയാണ്. പ്രായം എത്രയുണ്ടെന്ന് ചോദിക്കുന്നു സാറേ? 58. ഈ ബി പിക്ക് എന്തെങ്കിലും കാരണം കണ്ടുപിടിച്ചിരുന്നു? ബി പി എനിക്ക് 25 വർഷമായിട്ടുണ്ട്. ഞാൻ ബി പിക്ക് മെഡിസിൻ എടുത്തോണ്ടിരിക്കുന്ന ആളാണ്. എന്തെങ്കിലും വേഗം നമുക്ക് കൂടി. ഇത് പ്രഗ്നൻസി സമയത്തുണ്ടായതാണോ അതോ നേരത്തെ? ഒരു കാരണവുമില്ല, കാരണമൊന്നും യാതൊരു കാരണവും ഇല്ലാതെ ബി പി അങ്ങ് ഒരുപാട് അങ്ങ് കൂടി. 200, 105, 200 പിന്നെ ഷുഗറും 200, 290. ഇതിപ്പോ ഒരു എക്സസൈസിന്റെ കുറവ് അല്ലെങ്കിൽ പചന പ്രക്രിയയുടെ തകരാറാണ് ഉള്ളതെന്ന് തോന്നുന്നു. അപ്പൊ നല്ല രീതിയിൽ എക്സസൈസ് ചെയ്യുന്നതാണ് ഇതിന്റെ. എക്സസൈസ് ചെയ്യുന്നതിന് ഒരു രീതിയുണ്ട്. ഇത് വെറും വയറ്റില ചെറിയ വിശപ്പുള്ളപ്പോ എക്സസൈസ് ചെയ്യുന്നതാണ് കൂടുതൽ നല്ലത്. ഇപ്പൊ ദേഹത്ത് ഉള്ള വേറെ പചന പ്രക്രിയ നടന്നുകൊണ്ടിരിക്കുമ്പോൾ എക്സസൈസ് ചെയ്താൽ അതിനുള്ള എക്സസൈസിന്റെ ഗുണം കിട്ടില്ല. അപ്പോൾ രാവിലെ മലമൂത്ര വിസർജനം എല്ലാം കഴിഞ്ഞിട്ട് വെറും വയറ്റിൽ ക്ഷീണം തോന്നുന്നത് വരെ എക്സസൈസ് ചെയ്യുക. ക്ഷീണം തോന്നുന്നത് വരെ ഒരു 5-10 മിനിറ്റ് റെസ്റ്റ് എടുത്താൽ ക്ഷീണം മാറുന്ന രീതിയിലുള്ള എക്സസൈസ് ചെയ്യുക. അത് ചിട്ടയായിട്ട് ചെയ്യുക. ആഹാരത്തിലും കുറെ കൺട്രോൾ വരുത്തി കഴിഞ്ഞാൽ തന്നെ ഇത് കൺട്രോൾഡ് ആകും. പിന്നെ രോഗത്തിന്റെ ലക്ഷണങ്ങൾ ഉണ്ടാക്കുന്നതനുസരിച്ച് കുറച്ച് മരുന്നുകളുടെ ആവശ്യം വരും. അത് എക്കാലത്തേക്കും കഴിക്കാനല്ല, ആയുർവേദത്തിൽ ഇതിൽ ഫലപ്രദമായ ചികിത്സയുണ്ട്. ഓക്കെ മാം, താങ്ക്സ് ഫോർ കോളിംഗ്. സാർ, ഇപ്പം എക്സസൈസിന്റെ കാര്യം പറഞ്ഞു. എനിക്ക് തോന്നുന്നു അത് പലർക്കും അറിയാത്ത ഒരു കാര്യമാണെന്ന് തോന്നുന്നു. എക്സസൈസ് എപ്പോ ചെയ്യണമല്ല, അവർക്കും തോന്നുന്ന സമയത്തങ്ങ് ചെയ്യുവാണ് ചെയ്യുന്നത്. ഇപ്പം ഒരു പചനം നടന്നുകൊണ്ടിരിക്കുമ്പോഴത്തേക്കും, മെറ്റബോളിസം നടന്നുകൊണ്ടിരിക്കുമ്പോഴത്തേക്കും, നമ്മൾ എക്സസൈസ് ചെയ്യുമ്പോഴത്തേക്കും, എക്സസൈസിന് വേണ്ടിയിട്ട് എനർജി ഉണ്ടാക്കാനായിട്ട് പോകുമ്പോഴത്തേക്കും മെറ്റബോളിസം നേരെ നടക്കാതെ വരും. അപ്പം ആയുർവേദത്തിൽ എക്സസൈസ് ചെയ്യേണ്ട സമയം എന്ന് പറയുന്നത് രാവിലെ മലമൂത്ര വിസർജനം കഴിഞ്ഞ് ചെറുതായിട്ട് വിശപ്പ് തുടങ്ങുമ്പോൾ വയർ എംപ്റ്റി ആയിരിക്കണം. വേറെ ശരീരത്തിന് വേറെ എക്സർഷൻ ഒന്നും ഉണ്ടാകരുത്. അപ്പൊ ആഹാരം നിറച്ച് കഴിച്ചിട്ട് എക്സസൈസ് ചെയ്താൽ അത് ഹാർട്ടിന് ഓവർ ജോലിയാണ്. അപ്പം ഈ മലമൂത്ര വിസർജനം കഴിഞ്ഞിട്ട് ചെയ്യണം എന്ന് പറഞ്ഞാൽ എന്തെങ്കിലും ഒരു ശരിക്കും പറഞ്ഞാൽ ഇപ്പൊ വിശപ്പ് വരുമ്പോഴത്തേക്ക് ആഹാരം കഴിക്കുന്നു, അത് വേണ്ട രീതിയിൽ മെറ്റബോളിസം നടന്ന് ശരീരത്തിലേക്ക് എല്ലാ സ്ഥലത്തും എത്തുന്നു, അതിന്റെ ആവശ്യമില്ലാത്ത ഭാഗം പുറത്തേക്ക് പോകുന്നു. അപ്പൊ ഈ 3 പോഷണം, പരിണാമം, ശോഷണം എന്നുള്ളതാണ് പ്രധാനമായും എല്ലാവർക്കും നടക്കേണ്ടത്. അത് വേണ്ട രീതിയിൽ നടക്കുന്നുണ്ടെങ്കിൽ തന്നെ ആരോഗ്യം ഉണ്ടാകും. അപ്പം ആരോഗ്യം ഉണ്ടാകുമെങ്കിലും ഒരു എക്സസൈസ് ഉണ്ടെങ്കിലേ പിന്നെയും അടുത്ത പോഷണത്തിനായിട്ടുള്ള ആഹാരം വേണ്ട വിധത്തിൽ അബ്സോർപ്ഷൻ നടക്കുകയുള്ളൂ. അപ്പം അതിന് വേണ്ടിയിട്ട് വെറും വയറ്റിൽ തന്നെ എണ്ണ തേപ്പ്, എണ്ണയും അബ്സോർപ്ഷൻ നടക്കണമെങ്കിൽ, അകത്തേക്ക് കഴിക്കും പോലെ തന്നെ പുറത്ത് തേക്കുന്ന എണ്ണയും അബ്സോർപ്ഷൻ നടക്കണമെങ്കിൽ വെറും വയറ്റിൽ തന്നെ ശീലിക്കുക. അതായത് ആഹാരം ദഹിച്ച് മലമൂത്ര വിസർജനം കഴിഞ്ഞ് ചെറുതായിട്ട് വിശപ്പ് തുടങ്ങുമ്പം എണ്ണതേപ്പ്, വ്യായാമം, കുളി. കുളിയും പ്രധാനമാണ്.
അപ്പോൾ ആഹാരം കഴിച്ചിട്ട് കുളിച്ചാൽ ചിലപ്പോൾ നീരിറക്കം ഉണ്ടാകാം, ഇൻഫ്ലമേഷൻസ് പലതും ഉണ്ടാകാം. അപ്പോൾ വെറും വയറ്റിൽ ഇതെല്ലാം ശീലിക്കുന്നതാണ് ഏറ്റവും ഉത്തമം. അത് പലർക്കും അറിയാതെ എക്സസൈസ് ചെയ്യുന്നു എന്ന് പറയുമ്പോഴത്തേക്കും, ഇപ്പോൾ ഉച്ച ഊണ് കഴിഞ്ഞിട്ട് 2 മണിക്കൂർ നടക്കുന്നു എന്ന് പറയുന്നാൽ അത് കൂടുതൽ എക്സർഷനേ ആവുകയുള്ളൂ, വ്യായാമം കൊണ്ടുള്ള പ്രയോജനം ഉണ്ടാകില്ല. പലപ്പോഴും പറയുന്നുണ്ട് ആഹാരത്തിന് ഒരു ആഹാരം കഴിക്കുന്ന രണ്ട് സ്റ്റൊമക്ക് എംപ്റ്റി ആയിരിക്കണം എല്ലാവർക്കും അറിയാം, ബട്ട് മറ്റു കാര്യങ്ങൾ എല്ലാവർക്കും ഇത് കഴിച്ചിട്ട് വ്യായാമം ചെയ്താൽ അതും ബി പി കൂടാനായിട്ടൊരു കാരണമാകാം. മെറ്റബോളിസം അബ്നോർമൽ ആകും, പിന്നെയും കൊളസ്ട്രോളും ഷുഗറും എല്ലാം കൂടാൻ പിന്നെയും കാരണമാകാം. അപ്പം തെറ്റായിട്ടുള്ള ചിട്ടയാണ് ഈ രോഗങ്ങൾക്കെല്ലാം കാരണം എന്ന് തോന്നുന്നു. നമുക്കൊരു കോൾ വെയിറ്റ് ചെയ്യുന്നുണ്ട് സർ. നമസ്കാരം, മെഡിടോക്കിലേക്ക് സ്വാഗതം. ആരാണ്? ഹലോ. ഹലോ, ആരാണ് സർ? എന്റെ ഞാൻ മോഹൻ, സൗദി അറേബ്യയിൽ നിന്നാണ് വിളിക്കുന്നത്. ഓക്കേ, ഡോക്ടറോട് സംസാരിച്ചോളൂ സർ. പറയൂ മോഹൻ. ഹലോ. ആ, കേൾക്കാം, പറയൂ. ആ സാറേ, ഞാൻ എന്റെ പേര് മോഹൻ, ഞാൻ സൗദി അറേബ്യയിൽ നിന്നാണ് വിളിക്കുന്നത്. ആ പറയൂ. എനിക്ക് കുറെ നാളൊരു 10 വർഷമായിട്ട് ഏകദേശം എനിക്ക് ഷുഗറിന്റെ പ്രോബ്ലം ഉണ്ട്. പക്ഷേ അത് ഇപ്പൊ വന്നിട്ട് ഞാനൊരു രാത്രിയിൽ ഒരു 15 യൂണിറ്റ് ഇൻസുലിൻ എടുക്കുന്നുണ്ട്. ശരി. അകത്തേക്ക് മരുന്നൊന്നുമില്ല? അകത്തേക്ക് മരുന്ന്, പിന്നെ ട്രൈ ജി പി എന്ന് പറഞ്ഞൊരു ഗുളിക കഴിക്കുന്നുണ്ട് രാത്രിയില്. ഇത് പാൻക്രിയാസിൽ നിന്ന് ഉണ്ടാക്കുന്ന ഇൻസുലിൻ എന്ന് പറയുന്ന ഒരു ഹോർമോൺ ആണ് ഇത് ചെയ്യുന്നത്. അപ്പം ഇൻസുലിൻ്റെ കുറവ് വരുമ്പോഴാണ്, ശരീരത്തിന് ഉത്പാദിപ്പിക്കാൻ പറ്റാതെ വരുമ്പോഴാണ് ഈ ഇൻസുലിൻ ഇഞ്ചക്ഷൻ എടുക്കുന്നത് സാധാരണഗതിയിൽ. അല്ലെങ്കിൽ ഒരുപാട് കൂടുമ്പോഴും പെട്ടെന്ന് കുറയ്ക്കാൻ വേണ്ടിയിട്ടാണ് ചെയ്യുന്നത്. അപ്പം അതിൻ്റെ കൃത്യമായ കാര്യം അറിഞ്ഞാൽ മാത്രമേ ഇതിന് പ്രതിവിധി ഉണ്ടോ എന്ന് പറയാൻ പറ്റൂ. ഇപ്പം സെൽസ് നശിച്ചിട്ട് ഇൻസുലിൻ ഉണ്ടാകാതിരിക്കുന്ന ഒരു സാഹചര്യമാണെങ്കിൽ നമുക്ക് ആയുർവേദത്തിൽ പ്രത്യേകിച്ച് ചെയ്യാൻ പറ്റില്ല. അല്ലാത്ത ഇപ്പോൾ ഇൻസുലിൻ എടുത്തു കഴിഞ്ഞാൽ പിന്നെ വളരെ നോർമലാണ്, 95-100 അങ്ങനെ വരും. അതാ പറഞ്ഞ, ഇൻസുലിൻ ഉത്പാദിപ്പിക്കുന്നില്ല. ആയുർവേദം എപ്പോഴും സ്വാഭാവികമായിട്ട് മാത്രമേ രോഗത്തെ മാറ്റുള്ളൂ. അപ്പം സ്വാഭാവികമായിട്ട് ഇൻസുലിൻ പ്രൊഡക്ഷൻ തന്നെ ഇല്ലെങ്കിൽ ഇത് ചികിത്സിച്ച് മാറ്റാൻ ആയുർവേദം കൊണ്ട് പ്രയാസമാണ്. അപ്പം ഇൻസുലിൻ തന്നെ എടുക്കുന്നതായിരിക്കും കുറച്ചുകൂടെ നല്ലതെന്ന് തോന്നുന്നു. ഫാമിലി എനിക്ക് ആർക്കും ഷുഗർ ഇല്ല. അല്ല, ഇപ്പോൾ ഓരോരുത്തരുടെ സാഹചര്യമാണ്, സാഹചര്യമാണ് രോഗം ഉണ്ടാക്കുന്നത്. അപ്പം സാഹചര്യവശാൽ അങ്ങനെ ആയിപ്പോയി. ഇപ്പോൾ ആധുനിക ഔഷധം കഴിക്കുമ്പോഴത്തേക്കും അത് ഷുഗർ മാറ്റുന്നില്ല. ഈ പാൻക്രിയാസിൻ്റെ കൂടുതൽ ജോലി ചെയ്യിപ്പിക്കുമ്പോഴത്തേക്കും ഇൻസുലിൻ പ്രൊഡക്ഷൻ അപ്പോൾ കൂടിയിരിക്കും. പതുക്കെ പതുക്കെ ആ സെൽസ് നശിക്കുന്ന രീതിയാണ് പ്രമേഹത്തിലുള്ളത്. അപ്പോൾ നശിച്ചു കഴിഞ്ഞു കഴിഞ്ഞാൽ പിന്നെ ഇൻസുലിൻ ഇഞ്ചക്ഷനെ നിവർത്തിയുള്ളൂ. അതല്ലാത്ത കണ്ടീഷനിലെല്ലാം ഇപ്പോൾ താങ്കളുടെ കണ്ടീഷൻ കൃത്യമായിട്ട് അറിഞ്ഞാൽ മാത്രമേ ഇതിന് പൂർണ്ണമായും പരിഹാരം ഉണ്ടോ ഇല്ലേ എന്ന് പറയാൻ പറ്റൂ. നാട്ടിൽ വരുന്ന സമയത്ത് സാറിനെ സർ, ഈ പ്രോഗ്രാമിന്റെ എൻ്റോട് അടുപ്പിച്ച് സാറിന്റെ നമ്പർ ഉണ്ടാവും, അത് നോക്കി വിളിച്ചാൽ മതി സർ. ഓക്കെ സർ, താങ്ക്സ് ഫോർ കോളിംഗ്. സർ നമുക്കൊരു ചെറിയ ബ്രേക്ക് എടുക്കാം. മെഡിറ്റോക്ക് ഒരു ചെറിയ ബ്രേക്കിന് ശേഷം